കേന്ദ്ര സർക്കാരിന്റെ ജനപ്രിയ പദ്ധതിയായിട്ടുള്ള കിസാൻ മാൻധാൻ യോജന എന്ന് പറയുന്ന ജനക്ഷേമ പദ്ധതിയിലേക്കുള്ള അപേക്ഷകൾ ഇപ്പോൾ അക്ഷയ, ജനസേവ, മറ്റ് ഓൺലൈൻ സർവീസ് കേന്ദ്രങ്ങൾ വഴി ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ കർഷകരായിട്ടുള്ള ആളുകൾക്ക് നിലവിൽ നമുക്ക് കിസാൻ സമ്മാൻ നിധി എന്ന് പറയുന്ന പദ്ധതി ഉണ്ട്. അപ്പോൾ ഈ പദ്ധതി വഴി 6000 രൂപ ഒരു വർഷം ധനസഹായമായിട്ട് ലഭിക്കുന്നുണ്ട്, തിരിച്ചടയ്ക്കേണ്ടത് ധനസഹായം. ഇതേ സാഹചര്യത്തിൽ പെൻഷനായിട്ട് മാസാമാസങ്ങളിൽ 3000 രൂപ വീതം നൽകുമെന്ന് പറഞ്ഞ ഈ കിസാൻ മാൻധാൻ യോജന എന്ന് പറയുന്ന പദ്ധതി PMKMY എന്ന് പറയുന്ന ഒരു ജനപ്രിയ പദ്ധതിയാണ്. എന്നാൽ ഈ പദ്ധതിയിലേക്ക് കർഷകരുടെ കുടുംബാംഗങ്ങൾക്ക് അപേക്ഷ വയ്ക്കാൻ സാധിക്കുന്നതാണ്. കർഷകനും അപേക്ഷ വയ്ക്കാൻ സാധിക്കും. പക്ഷേ കർഷകന്റെ പ്രായപരിധി എന്ന് പറയുന്നത് 40 വയസ്സ് പിന്നിടാൻ പാടില്ല. 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെ പ്രായമുള്ള ആളുകൾക്കായിരിക്കും, കുടുംബാംഗങ്ങൾക്കായിരിക്കും ഈ പദ്ധതിയിലേക്ക് അപേക്ഷ വയ്ക്കുന്നതിന് വേണ്ടി സാധിക്കുന്നത്. ഈ പദ്ധതിയിലേക്ക് അപേക്ഷ വയ്ക്കാൻ ഓൺലൈൻ വഴി അപേക്ഷ വയ്ക്കാം. വെറും 30 രൂപ മുടക്കി ഈ പദ്ധതിയിലേക്ക് അപേക്ഷ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു അംശാദായം ഇതിലേക്ക് അടയ്ക്കേണ്ടതുണ്ട്. അതായത് പങ്കാളിത്ത പെൻഷൻ എന്ന് പറയുന്ന ഒരു രീതിയിലേക്കാണ് ഈ പെൻഷൻ പദ്ധതി കേന്ദ്ര സർക്കാർ കൊണ്ടുപോകുന്നത്. നമ്മൾ നമ്മുടെ പ്രായപരിധി അനുസരിച്ച് 18-ാം വയസ്സിൽ ചേരുകയാണ് എങ്കിൽ കേവലം 55 രൂപ മാത്രം മാസം അടച്ചാൽ മതി. ഇനി 29-ാം വയസ്സിലാണ് നമുക്ക് ചേരാൻ സാധിക്കുന്നത് എങ്കിൽ, അല്ലെങ്കിൽ ഈ പദ്ധതിയെപ്പറ്റി അറിഞ്ഞത് എങ്കിൽ, നമ്മൾ 100 രൂപ അടയ്ക്കേണ്ടതായിട്ട് വരും. ഇനി 40-ാം വയസ്സിലാണ് നമുക്ക് ചേരാൻ സാധിക്കുന്നത് എങ്കിലും ബാക്കിയുള്ള സമയത്ത് നമ്മൾ മാസം തോറും 200 എന്ന് പറയുന്ന ഒരു നിരക്കായിരിക്കും നമ്മൾ അടയ്ക്കേണ്ടത്. അതായത് കുറഞ്ഞ പ്രായത്തിൽ ചേരാൻ സാധിച്ചു കഴിഞ്ഞാൽ ചെറിയ അംശാദായം മാസം തോറും അടച്ചാൽ മതി. ഇനി 40-ാം വയസ്സിലാണ് ചേരാൻ സാധിച്ചതെങ്കിൽ 200 എന്ന് പറയുന്ന ഒരു നിരക്ക്. ഇതിന് പ്രത്യേക ഒരു കാൽക്കുലേറ്റർ അല്ലെങ്കിൽ ഒരു ചാർട്ട് തന്നെയുണ്ട്. നമ്മുടെ പ്രായം കൂടുന്നതനുസരിച്ച് നമ്മൾ അടയ്ക്കേണ്ട വിഹിതവും അംശാദായവും കൂടും. പക്ഷേ അതിൽ മാറ്റങ്ങൾ ഉണ്ടാവില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു യാഥാർത്ഥ്യം. ഇനി കോൺട്രിബ്യൂട്ടറി പെൻഷൻ രീതിയാണ് കേന്ദ്ര സർക്കാർ ഈ ഒരു പദ്ധതിയിൽ ഇപ്പോൾ അവലംബിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ എത്ര തുകയാണ്, മാസം 200 നമ്മൾ മുടക്കുന്നത് എങ്കിൽ കേന്ദ്ര സർക്കാരും 200 രൂപ അടച്ചുകൊണ്ടേയിരിക്കും. ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് അപേക്ഷിക്കുന്നതിന് ചെറുകിട നാമമാത്ര കർഷകർക്ക്, അല്ലെങ്കിൽ കൃഷി മേഖലയിൽ നിലവിലുള്ളവർക്ക്, അല്ലെങ്കിൽ അവരുടെ മക്കൾക്കെല്ലാം അപേക്ഷ വയ്ക്കാൻ സാധിക്കുന്നതാണ്. അപേക്ഷ വയ്ക്കുമ്പോൾ കൃഷി മേഖലയൊക്കെ ആണെങ്കിൽ, വളർത്തുമൃഗ പരിപാലനമൊക്കെ ആണെങ്കിൽ അപേക്ഷിക്കാം. പരമാവധി 2 ഏക്കർ വരെയൊക്കെ കൃഷിഭൂമിയുള്ള ആളുകൾക്ക് പദ്ധതിയുടെ ഭാഗമാകാം. ചെറിയ കൃഷിഭൂമിക്ക് സ്ഥലപരിധി നിശ്ചയിച്ചിട്ടില്ല. 5 സെന്റും അതിന് മുകളിലുമൊക്കെ ഉള്ളവർക്ക് പദ്ധതിയുടെ ഭാഗമാകാം. ഒരു വീട്ടിൽ 1-ൽ കൂടുതൽ അംഗങ്ങൾക്ക് ചേരാൻ സാധിക്കും. ഇനി അതോടൊപ്പം തന്നെയാണ് നാഷണൽ പെൻഷൻ സ്കീമിൽ അംഗങ്ങളായിട്ടുള്ളവർക്കോ കേന്ദ്ര സർക്കാരിന്റെ മറ്റ് പെൻഷൻ പദ്ധതി വാങ്ങുന്നവർക്കോ കേന്ദ്ര സംസ്ഥാന സർക്കാരിന്റെ ജീവനക്കാരായിട്ടുള്ളവർക്കോ ഇനി അതോടൊപ്പം തന്നെ നമ്മൾ ആദായ നികുതി അടയ്ക്കുന്നവരാണെങ്കിൽ അവർക്കും പദ്ധതിയുടെ ഭാഗമാകാൻ സാധിക്കില്ല. അവരെ പിന്നീട് കണ്ടെത്തുകയും പദ്ധതിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യും. അതുകൊണ്ട് അവർക്ക് ചേരാൻ സാധിക്കില്ല. ഇനി അതോടൊപ്പം തന്നെയാണ് സർക്കാർ ജീവനക്കാരും വിരമിച്ചവർക്കും പദ്ധതിയിലേക്ക് ചേരാൻ സാധിക്കില്ല. എന്നാൽ Class 4 ജീവനക്കാരും Group D വിഭാഗത്തിൽപ്പെടുന്ന ജീവനക്കാർക്കും ഈ പദ്ധതിയിൽ ഇളവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവർക്ക് ചേരാൻ സാധിക്കുന്നതാണ്. അപ്പോൾ 3000 രൂപ വീതം 60 വയസ്സിന് ശേഷം ഒരു നമുക്ക് മുടങ്ങാതെ പെൻഷനായിട്ട് ലഭിക്കും. ഇനി പെൻഷൻ വാങ്ങുന്ന വ്യക്തി മരണപ്പെട്ടു കഴിഞ്ഞാൽ നമ്മുടെ ജീവിത പങ്കാളിക്ക് ബാക്കി 50% തുക വീതം മാസം തോറും കുടുംബ പെൻഷനായിട്ട് ലഭിക്കും. പദ്ധതിയിൽ എപ്പോഴെങ്കിലും നമുക്ക് പിന്മാറണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്മാറാൻ സാധിക്കും. 5 വർഷത്തിന് ശേഷം പിന്മാറിക്കഴിഞ്ഞാൽ ഒരു സേവിങ്സ് ബാങ്കിന് ലഭിക്കുന്ന പലിശ നിരക്ക് കൂടി ചേർത്ത് നമുക്ക് ലഭിക്കുന്നതാണ്. 10 വർഷത്തിന് ശേഷമാണ് നമ്മൾ പിൻവലിക്കുന്നത് എങ്കിൽ, പദ്ധതിയിൽ നിന്ന് പിൻവലിച്ച് പോവുകയാണ് എങ്കിൽ, നമ്മൾ അടച്ച തുക അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാർ നൽകുന്ന PF ആണോ അല്ലെങ്കിൽ സേവിങ്സ് ബാങ്കിന്റെ പലിശ നിരക്കാണോ കൂടുതൽ, അതിലേറ്റവും കൂടുതലുള്ളത് ഏതാണോ അത് നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെടുകയും ചെയ്യും. അപ്പോൾ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. ഏറ്റവും വലിയ ജനപ്രിയ പദ്ധതി ഓൺലൈൻ സർവീസ് കേന്ദ്രങ്ങൾ വഴി ചേരാൻ സാധിക്കും. വാർത്തകൾ പരമാവധി ഷെയർ ചെയ്യുക. മറ്റൊരു പ്രധാന അറിയിപ്പുമായിട്ട് അടുത്ത വീഡിയോയിലൂടെ കണ്ടുമുട്ടാം. അതുവരെ പ്രതിപ്രസാദനൊപ്പം ജിതനം ജോസ് സൈനിങ് ഓഫ്.